കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ നഗരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേത കേന്ദ്രം. കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു ദ്വീപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സന്ദർശകർക്ക് ഇവിടെ സൗജന്യമായി പ്രവേശിക്കാവുന്നതുമാണ്. .274 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിൻ്റെ വിസ്തൃതി. കണ്ടൽ കാടുകളും മരങ്ങളും നിറഞ്ഞ ഇവിടെ ധാരാളം ദേശാടന പക്ഷികൾ എത്താറുണ്ട്. ചിലന്തികളും വവ്വാലുകളും ഇവിടുത്തെ പ്രധാന ആകർഷണീയതയാണ്. (2004) നിലവിൽ വന്ന മംഗളവനം പക്ഷി സങ്കേതം സംസ്ഥാന വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശമാണ്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതവുമാണിത്. മംഗൾ എന്ന വാക്കിന് പോർച്ചുഗീസ് ഭാഷയിൽ കണ്ടൽ എന്നാണ് അർത്ഥം. ഈയിടെ നിലവിൽ വന്ന പുതിയ കെട്ടിടങ്ങളും മറ്റും ഇവിടുത്തെ പക്ഷികളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സമായിട്ടുണ്ട്. മെയ് 2006 നടത്തിയ ഒരു സർവേ പ്രകാരം ഇവിടെ 32 ഇനത്തിൽപ്പെടുന്ന 194 പക്ഷികൾ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. ഈ ഭാഗത്ത് നിന്ന് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള പക്ഷികളുടെ തരങ്ങൾ 72 ആണ്. ഇതുകൂടാതെ 17 തരത്തിൽപ്പെട്ട ചിത്രശലഭങ്ങളും ഇവിടെ ഉള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ 51 തരം വർഗത്തിൽപ്പെട്ട ചിലന്തികളും ഉണ്ട്. സന്ദർശകർക്കായി ഇവിടെ ഒരു വാച്ച് ടവർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനു മുകളിൽ നിന്ന് ഈ വനത്തിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാവുന്നതാണ്.